قال سمعت يونس عن ابن شهاب الزهري عن انس رضي الله عنه وعن من النبي صلى الله عليه وسلم قال اللهم اجعل بالمدينه ضعفي ما جعلت بمكه من البركه تابعه عثمان بن عمر عن يونس رسول الله صلى الله عليه وسلم دعاء الرحمن يا ربي നീ മക്കാ മുക്കറമയിൽ വെച്ചിരിക്കുന്ന ഐശ്വര്യങ്ങളുടെ ഇരട്ടി ഐശ്വര്യം എന്റെ മദീനയിൽ വെക്കണമേ. ഈ ഹദീസിൽ നിന്നും എന്താണ് അദ്ധ്യായത്തിന്റെ ഹെഡിങ് നിങ്ങൾ കണ്ടെത്താനെന്ന്. ഒന്നാമത്തെ കാര്യം, മദീന മുനവ്വറ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആ പിടിച്ചുപറ്റിയ നാടാണ്. രണ്ട്, മദീന മുനവ്വറ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഐശ്വര്യത്തിന് വേണ്ടി ദുആ ചെയ്ത സ്ഥലമാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് അധ്യായത്തെ അടങ്ങിയിരിക്കുന്നത്. അവിടെ മഹാനായ ഉസ്താദ് റഹ്മത്തുള്ളാഹി ഹെഡിങ് കൊടുത്തിരിക്കുന്നു, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീന മുനവ്വറയ്ക്ക് വേണ്ടി ഐശ്വര്യത്തിനായി ദുആ ചെയ്തു. باب كراهية النبي صلى الله عليه وسلم أن تعرى المدينة. وبه قال حدثنا قتيبة قال حدثنا إسماعيل بن جعفر الحميد بن أنس رضي الله عنه وعن أن النبي صلى الله عليه وسلم كان إذا قدم من سفر فنظر إلى جدرات المدينة أوضع راحلته وإن كان على دابة حركها من حبها. رسول الله صلى الله عليه وسلم യാത്ര കഴിഞ്ഞ് വരുമ്പോൾ മദീന മുനവ്വറയുടെ ഭിത്തികൾ കാണുമ്പോൾ വാഹനത്തെ ചെറുതായി വേഗതയാക്കുമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാഹനത്തിന്റെ മുകളിലാണെങ്കിൽ മദീന തയ്യിബയോടുള്ള സ്നേഹം കാരണം അതിനെ ചലിപ്പിക്കുമായിരുന്നു, കുലുക്കുമായിരുന്നു. നേരത്തെ പറഞ്ഞു കഴിഞ്ഞ് വിനയത്തിന്റെയും സന്തോഷത്തിന്റെയും പ്രകടനമാണ്, അഹങ്കാരത്തിന്റെയും അതുപോലെ തന്നെ ആമോദത്തിന്റെയും ശൈലിയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യുമായിരുന്നു എന്നതിന് ഈ ഹദീസ് കൊണ്ടുവന്നിരിക്കുന്നു. ഈ ഹദീസിന് ദുആ എവിടെയുള്ളത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷത്തിൽ വാഹനം കുലുക്കുമ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയ്ക്ക് വേണ്ടി സ്വാഭാവികമായിട്ട് ദുആ ചെയ്തിരിക്കും. അല്ലാഹു എന്റെ നാട്, എന്റെ നാട്, എന്റെ വാപ്പ, എന്റെ ഉമ്മ, എന്റെ മക്കള്, എന്റെ ഭാര്യ, അത് ദുആയുടെയും കൂടെ വാക്കാണ്. നീ ഇവരെ അനുഗ്രഹിക്കണം, അൽഹംദുലില്ലാഹ് നാട്ടിലെത്തി പഠിച്ചവനെ നീ നാടിനെ അനുഗ്രഹിക്കണം. ഈ ഒരു പ്രാർത്ഥനയും അതിൽ അടങ്ങിക്കിടപ്പുണ്ട്. ഇനി നിന്നാണ് ഈ അർത്ഥം കണ്ടെത്തിയത്. ഈ കുലുക്കൽ അഹങ്കാരത്തിന്റെയും ആമോദത്തിന് ആർപ്പുവിളിയുടെയും അല്ല, മറിച്ച് വിനയത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രാർത്ഥനയുടെയും ചലിപ്പിക്കലാണ്. ബാബു കറാഹിയത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ തുഅറൽ മദീന. മദീന മുനവ്വറ സുരക്ഷിതമാകാതിരിക്കുന്നതിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വെറുത്തു. തുഇറ എന്ന് പറഞ്ഞാൽ വസ്ത്രം ഊരുന്നതിനാണ്, ഉരിയാൻ, വസ്ത്രം ഊരുന്നതിനാണ് പറയുന്നത്. മദീന മുനവ്വറ സുരക്ഷിതമാകാതിരിക്കുന്നതിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വെറുത്തിരുന്നു. ആ വെറുപ്പ് കാരണമായി മദീന മുനവ്വറയുടെ എല്ലാ ഭാഗത്തും ആളുകൾ താമസിക്കണം, പ്രത്യേകിച്ചും അതിർത്തി ഭാഗങ്ങളിൽ ആളുകൾ താമസിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിച്ചിരുന്നു. ഏതെങ്കിലും ഒരു ഭാഗത്ത് ആളുകൾ ഇല്ലാതാകുമ്പോൾ അവിടെ ഒഴിയാൻ, അവിടെ ഒഴിവാകും, അതാണ് ബന്ധം. അതുകൊണ്ട് മദീനയിൽ മുഴുവനും ആൾക്കാർ താമസിക്കണം. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്നത്തെ കാലഘട്ടത്തിലെ ടൗൺഷിപ്പുമായി ബന്ധപ്പെട്ടതാണ്. ഇന്ന് ലോകത്ത് മിക്ക സ്ഥലങ്ങളിൽ പ്രശ്നമുണ്ടാകുന്ന ആൾക്കാർ താമസിക്കുന്ന ഒരിടത്ത് മാത്രം കട്ടുകൂടി കിടക്കും. ഇസ്ലാം പഠിപ്പിക്കുന്നത് കട്ടുകൂടിയല്ല കിടക്കേണ്ടത്, മാറി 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 താമസിക്കുന്നില്ല, മാറി മാറി താമസിക്കും.
അതിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ടൗൺഷിപ്പിന്റെ സമ്പ്രദായം ഈ ലോകത്ത് വന്നിരിക്കുന്നത് തന്നെ. വിവിധ സ്ഥലങ്ങളിലായി താമസിക്കുക, പല സ്ഥലങ്ങളിലായി പോയി താമസിക്കുക, കട്ടുകൂടി കിടക്കല്ലേ, നിങ്ങൾ പല ഭാഗത്തായിട്ട് പോയി താമസിക്കുന്നു. അതിന് പ്രേരണയും കൊടുക്കുകയുണ്ടായി ഇസ്ലാം. നിങ്ങൾ കൂടുതൽ ദൂരത്ത് താമസിച്ചാൽ നിങ്ങൾക്ക് കൂലി കുറയുകയല്ലോ ചെയ്യുന്ന, കൂലി ഇൻഷാല്ല കൂടുന്നതാണ്. മസ്ജിദിന്റെ അടുത്താണ് നിങ്ങൾ, അൽഹംദുലില്ലാ മസ്ജിദിന്റെ അടുത്ത് എന്നൊരു അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടും. പക്ഷെ മസ്ജിദിന്റെ ദൂരത്താണെങ്കിലും ആ അനുഗ്രഹം നിങ്ങൾക്ക് നഷ്ടപ്പെടുകയില്ല. നിങ്ങൾ മസ്ജിദുമായി ബന്ധപ്പെട്ട് ജീവിക്കണമെന്ന് മാത്രം. وبه قال حدثني ابن سلام اخبرنا الفزاري عن حميد الطويل عن انس رضي الله تعالى عنه وعنهم قال اراد بنو سلمه ان يتحولوا الى قرب المسجد فكره رسول الله صلى الله عليه وسلم ان تعر المدينه وقال يا بني سلمه الا تحتسبون اثاركم فقاموا. ബനൂ സലിമ ഗോത്രം അവർ മസ്ജിദ് നബവി ഷരീഫിന്റെ അരികിലേക്ക് താമസം മാറാൻ ആഗ്രഹിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീന അരക്ഷിതമാകുന്നതിനെ വെറുക്കുകയുണ്ടായി. അരക്ഷിതം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, ബനൂ സലിമ നിങ്ങളുടെ കാൽ ചുവടുകൾക്ക് നിങ്ങൾ സവാബിനെ പ്രതീക്ഷിക്കുന്നില്ലേ? അലാ തഹ്തസിബൂന, നിങ്ങൾ പ്രതിഫലം ആഗ്രഹിക്കുന്നില്ലേ? ആസാറക്കും നിങ്ങളുടെ കാൽ ചുവടുകൾക്ക്. ഫാഖാമു, ഉടനെ അവരവിടെ താമസിക്കുകയുണ്ടായി. മദീനയുടെ അതിർത്തിയിലാണ് താമസിച്ചിരുന്നത്. ശ്രദ്ധിക്കണം, ഇവർ നല്ല ധീരന്മാരും മല്ലന്മാരുമായ കുടുംബമാണ് ബനൂ സലിമ കുടുംബം. അവര് എല്ലാ സമയത്തും മസ്ജിദ് നബവിയിലേക്ക് വരാം എന്ന് ആഗ്രഹിച്ചതിന് അടുത്തോട്ട് താമസം മാറാൻ ആഗ്രഹിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരണി, നിങ്ങൾ അവിടെ തന്നെ താമസിക്കും, നിങ്ങൾക്ക് കൂലി കൂടുതൽ കിട്ടുന്നതാണ്. ഇനി ആരെങ്കിലും എന്തെങ്കിലും ആവശ്യമെന്നോ അവർക്കടുത്ത് താമസിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഉദാഹരണത്തിന് ആരെങ്കിലും വാർദ്ധക്യമായി അവർക്ക് നടക്കാനും പറ്റുന്ന ബുദ്ധിമുട്ട്, അവരടുത്തോട്ട് വരുന്നത് വേറെ കാര്യം. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഹദീസിന് വലിയൊരു പ്രസക്തിയുണ്ട്. ഈ ഹാജിമാരും മറ്റും ഹജ്ജിന് പോകുമ്പോൾ ഇവിടുന്ന് അവരെ ഗ്രൂപ്പുകാർ പരിചയപ്പെടുത്തുന്നതും അവരാഗ്രഹിക്കുന്നതും രണ്ട് മസ്ജിദുകളോട് അടുത്ത് താമസിക്കാനാണ്. വളരെ നല്ലതാണ്. പക്ഷെ അവിടെ ചെന്ന് അറിയാൻ സാധിക്കും, തുർക്കിയിൽ നിന്ന് വരുന്നവര് ഇങ്ങനെ വരുന്നവരെല്ലാം വളരെ ദൂരത്താണ് താമസിക്കുന്നത്, വളരെ ദൂരത്താണ് അവർ താമസിക്കുന്നത്. അവിടെ നിന്ന് അവർ ബസ്സിൽ വരും. മസ്ജിദിന് നബവിയിൽ സലവാത്ത് എന്ന് പറഞ്ഞ ബസ്സുകൾ തന്നെയുണ്ട്. നമസ്കാരത്തിന്റെ സമയത്ത് കൃത്യമായിട്ട് വാഹനങ്ങളിൽ അവർ വരും, നിസ്കാരം കഴിഞ്ഞവർ പോകും. വളരെ നല്ല മാതൃകയാണ്. എന്നാലും ഇനി അള്ളാഹു ആഫിയത്ത് നൽകുമാറാകട്ടെ. മിക്കവാറും ഇനി ഭയങ്കരമായിട്ട് കോവിഡിന് ശേഷം പൈസയെല്ലാം കൂടാൻ വലിയ സാധ്യതയുണ്ട്. അടുത്തെല്ലാം കാരണം വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അള്ളാഹുത്തിന് ആഫിയത്ത് നൽകുമാറാകട്ടെ. മറ്റേ വളരെ എളുപ്പമായത് 10,000-30,000 രൂപയുടെ ആളുകൾക്ക് ഉമ്രയ്ക്ക് പോകാറുണ്ട്. ഇനി എല്ലാം കൂടാൻ സാധ്യത. ഈ സമയത്ത് ഇത് തന്നെയാണ് പരിഹാരം. ദൂരത്ത് പോയി താമസിക്കും, അവിടുന്ന് ബസ്സിന് സുഖമായിട്ട് വരാൻ സാധിക്കും. നമ്മൾ ആൾക്കാർ അങ്ങോട്ടും വഴക്കുണ്ടാക്കാറുണ്ട്, ദൂരത്ത് താമസിക്കാൻ പാടില്ല. ഒരു കുഴപ്പമില്ല, ദൂരത്ത് താമസിക്കും. അള്ളാഹുത്തിന് നിങ്ങൾക്ക് ആഫിയത്ത് നിന്ന് ആരോഗ്യം തന്ന് ദൂരത്ത് പോയി താമസിക്കും. പിന്നെ താമസം എന്താണ്? അത്യാവശ്യത്തിന് മാത്രം. അത് കഴിഞ്ഞാൽ നേരെ പള്ളി മസ്ജിദ് നബിയിൽ തന്നെ കഴിയും. ദിഫായി മൗലാന ഹഫദഹുല്ലാ അവർ പറയുകയുണ്ടായി, നിയമത്തിന് വേണ്ടി മാത്രം അവിടെ പോയ ദൂരത്ത് എവിടെയെങ്കിലും ഒരു മുറി എടുക്കും. സാധനം അവിടെ വരും, സാധനമൊന്നുമില്ല. സാധനം ഇവിടെ വരുമ്പോൾ നിങ്ങൾ കാണുന്ന അതേ സാധനം തന്നെയാണ്. ഞാൻ ബാത്റൂമിന്റെ അരികിലാണ് കിടന്നുറങ്ങുന്നത്, സുബ്ഹാനല്ലാഹ്, അവിടെ കിടന്നുറങ്ങും. ആഹാരം അവിടെ നിന്ന് ഇവിടെ നിന്ന് എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഈ ഒരു കാര്യം നമ്മൾ ആൾക്കാർക്ക് പ്രത്യേകം പ്രേരിപ്പിക്കേണ്ടതാണ്. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. ഹറം രണ്ട് സ്ഥലങ്ങളിലും ഹറം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിശ്ചയിച്ചു തന്നു. രണ്ട് സ്ഥലങ്ങളിലും ഹറം നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. ഈ ഹറം എല്ലാ ഭാഗവും ആദരണീയമാണ്. അവിടെ ഇൻഷാ പുണ്യം കിട്ടും. മക്കാ മുക്കറമയുടെ അസീസിയ അവിടെ സ്ഥലമുണ്ട്, വിവിധ സ്ഥലങ്ങളുണ്ട്, അതെല്ലാം ഹറമിന്റെ ഉള്ളിൽ തന്നെയാണ്. അവിടുന്ന് ചെയ്യുന്ന നന്മകൾക്കും 100,000 കുര്യൻ ഇൻഷാല്ലാ കിട്ടും. മദീന മുനവ്വറയുടെ ഹറമിന്റെ ഏത് ഭാഗത്ത് ചെയ്യുന്ന അമലുകൾക്കും ഉയർന്ന പ്രതിഫലമാണ്. അതുകൊണ്ട് അടുത്തു വന്ന് താമസിക്കണമെന്നത് സൗകര്യത്തിന് വേണ്ടിയും അതുപോലെ ബലഹീനരായ ആളുകൾക്കും എന്താണ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ദൂരത്തായെന്ന് വിചാരിച്ച് ആരും നിന്ദനാകേണ്ട ആവശ്യമില്ല, നിസ്സാരാകേണ്ട ആവശ്യമില്ല. ദൂരത്ത് പോയി താമസിക്കും. രാവിലെ നാഷ്ട വല്ലതും കഴിച്ച് നന്നായിട്ട് ബറാബറായി
ഡബിൾ തീറ്റി എന്ന് ആൾക്കാർ പറയാറുണ്ട്, ഇരട്ടിയായിട്ട് കഴിക്കും പാവത്തുങ്ങൾ. അവർ നേരെ വരും, ഇഷ കഴിഞ്ഞിട്ടാണ് അവർ തിരിച്ച് മടങ്ങി പോകുന്നത്. അവിടെ തന്നെ അവർ കഴിയും, ദിക്ർ ദുആ ചെയ്ത് കഴിയും. അള്ളാഹുവിന്റെ ആ രീതിയിൽ പടച്ചവന്റെ വീടും അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മസ്ജിദ് അത്രമാത്രം അലങ്കരിക്കുകയും വിശാലമാക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ വിശാലമായ സൗകര്യമാണ്. അതുകൊണ്ട് മദീന മുനവ്വറ ഇത് അരക്ഷരാവസ്ഥയിലാകുന്നതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വെറുത്തു, നിങ്ങൾ അവിടെ താമസിക്കാൻ പറഞ്ഞു. അല തഹ്തസിബൂന ആഥാറക്കും, ഇത് പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് യാസീനിൽ വന്നിരിക്കുന്ന ഇന്നാ നഹ്നു നുഹ്യിൽ മൗത വനക്തുബു മാ ഖദ്ദമു വആഥാറക്കും എന്നൊരു വിശദീകരണത്തിൽ ഈ ഹദീസ് പറയുന്നുണ്ട്. ബാബുൻ, ഇതൊരു അധ്യായമാണ്. അധ്യായം നിങ്ങൾ കണ്ടെത്താൻ ഇമാം ബുഖാരി റഹിമഹുള്ളാഹി പറയുന്നു. പക്ഷെ ഹദീസ് വളരെ വൈകാരികമായതുകൊണ്ട് ഉസ്താദ് പറഞ്ഞിരിക്കുന്ന ഹെഡിങ്ങും കൂടെ പറയുന്നു. മദീന മുനവ്വറയെ സ്നേഹിക്കണം, മദീന മുനവ്വറയിൽ താമസിക്കാൻ ആഗ്രഹിക്കണം, പരിശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എന്തുകൊണ്ട് ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയെ സ്നേഹിച്ചു? ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ താമസിച്ചു, ഇന്നും താമസിച്ചു കൊണ്ടിരിക്കുന്നു. وبه قال حدثنا مسدد عن يحيى عن عبيد الله بن عمر قال حدثني خبيب بن عبد الرحمن عن حفص بن عاصم عن النبي هريرة عن حفص بن عاصم عن النبي هريرة رضي الله عنه عن من النبي صلى الله عليه وسلم قال ما بين بيتي ومنبري روضة من رياض الجنة ومنبري على حوضي എന്റെ വീടിന്റെയും എന്റെ മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലം സ്വർഗത്തിന്റെ പൂങ്കാവനമാണ്. എന്റെ മിമ്പർ എന്റെ ഹൗദിന്റെ മീതയായിരിക്കും. മദീന മുനവ്വറ വളരെ ശ്രദ്ധിക്കണം. മദീന മുനവ്വറ മുഴുവനും അനുഗ്രഹീതം. പക്ഷേ അതിലേറ്റവും കൂടുതൽ അനുഗ്രഹീതം മസ്ജിദിന്റെ നബവിയ്യ ഷരീഫ്. മസ്ജിദ് നബവി ഷരീഫിലേറ്റവും അനുഗ്രഹീതം റൗളത്തുൽ റിയാദുൽ ജന്ന. മസ്ജിദ് നബവി നമ്മുടെ മസ്ജിദുകൾ പോലെ തന്നെയാണ്. പക്ഷേ ഒരു പ്രത്യേകതയുണ്ട്, ഏറ്റവും മുമ്പിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിലുള്ള മസ്ജിദ്, അതിന്റെ പുറകിലായിട്ട് പിൽക്കാലഘട്ടത്തിലുള്ള ഭരണാധികാരികൾ, പ്രത്യേകിച്ചും ഇതിന് പടച്ച സൗഭാഗ്യം നൽകിയ ഫഹദുൽ അബ്ദുൽ അസീസ് മർഹൂം അവർ പണിതതായ വളരെ വിശാലമായ മസ്ജിദ്. ഇതിൽ ആദ്യത്തെ മസ്ജിദിന്റെ ഏറ്റവും മുമ്പിൽ ഇടതു ഭാഗത്തായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പർ ഷരീഫിന്റെയും അനുഗ്രഹീത ഭവനത്തിന്റെയും ഇടയിലുള്ള സ്ഥലത്തിലാണ് റൗളത്തുൽ റിയാദുൽ ജന്ന എന്ന് പറയുന്നത്. മസ്ജിദ് നബവി മുഴുവനും പ്രത്യേക വിരിപ്പുകളാണുള്ളത്. പക്ഷെ ഇവിടത്തെ വിരിപ്പ് അതിൽ നിന്ന് പ്രത്യേകമായിട്ട് വയലറ്റ് നിറത്തിലുള്ളതാണ് അവിടെ നിന്നുള്ള വിരിപ്പ്. ഈ സ്ഥലമാണ് ഏറ്റവും ആദരണീയമായ സ്ഥലം. ഹാജിമാരെ മുഴത്തമിനീങ്ങളെ ഊഴം മൂഴമാട്ടത്തിനുള്ളിൽ വിടാറുണ്ട്. അതിനെപ്പറ്റിയാ പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി, ഇത് സ്വർഗത്തിന്റെ പൂങ്കാവനമാണ്. എന്താണ് സ്വർഗത്തിന്റെ പൂങ്കാവനം? ഉലമാക്കൾ രണ്ടർത്ഥം പറയുന്നു. ഒന്ന്, സ്വർഗത്തിന്റെ പൂങ്കാവനം സ്വർഗത്തിന്റെ പൂങ്കാവനം തന്നെ. ദുന്യാവിന് സ്വർഗം ഇത് മാത്രമാണുള്ളത്. ശ്രദ്ധിക്കണം, മസ്ജിദുൽ ഹറാമിൽ അനുഗ്രഹീതമായ ഹജറുൽ അസ്വദ് സ്വർഗത്തിൽ നിന്ന് വന്നത്, റുക്നിയമാർ സ്വർഗത്തിൽ നിന്ന് വന്നത്, ഇതുപോലെ സ്വർഗത്തിൽ നിന്ന് വന്നതായ സ്ഥലമാണ് റൗളത്തുൽ റിയാദുൽ ജന്നയാണിത്. നാളെ ആഖിറത്തിലും ഈ സ്ഥലം അങ്ങനെ തന്നെ സ്വർഗത്തിൽ കാണുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂട്ടത്തിൽ ഇത് ആ സ്ഥലത്ത് അവിടെ കാണും. ഒന്ന്. രണ്ടാമത് നമ്മളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ആശയം, ആരെങ്കിലും അവിടെ കടക്കാനുള്ള ഭാഗ്യമുണ്ടായ അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. എന്നിട്ട് ദിക്ർ ചെയ്തു, ദുആ ചെയ്തു, ആ അനുഗ്രഹീതമായ സ്ഥലത്തെ പ്രയോജനപ്പെടുത്തി, എന്നിട്ട് ജീവിതകാലം മുഴുവനും ആ ബന്ധം നിലനിർത്തി അവൻ മരിക്കുന്ന പക്ഷം നാളെ ആഖിറത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് കഴിയാനുള്ള ഭാഗ്യമുണ്ടാകുന്നതാണ്. സുബ്ഹാനല്ലാഹ്, ചെറിയ കാര്യമാണ് ഇത്. അവിടെ കയറി നമുക്കിപ്പോ അവിടെ കയറാൻ സാധിക്കുന്നില്ല. പക്ഷെ നിങ്ങൾ നാട്ടിൽ വന്ന് മദനി ചൈതന്യത്തിൽ ജീവിക്കും, മുഹമ്മദി സ്വഭാവത്തിന്റെ ശൈലിയിൽ ജീവിക്കും, നിങ്ങൾക്ക് നാളെ റസൂലുള്ളാഹിയുടെ അടുത്ത് കഴിയാൻ സാധിക്കുന്നതാണ്.
വമിമ്പരി അല ഹൗദി, എന്റെ മിമ്പർ എന്റെ ഹൗദിന്റെ മീതയായിരിക്കും. ഇതിന് രണ്ടാശയം. ഒന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇതേ മിമ്പർ ഷരീഫ് തന്നെയായിരിക്കും നാളെ ആഖിറത്തിലും തങ്ങൾ ഉപയോഗിക്കുന്ന മിമ്പർ. ഓൾഡ് ഈസ് ഗോൾഡ്, നമുക്ക് പഴയ കാര്യങ്ങളോട് നിസ്സാരമാണ്. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ഭയങ്കര പ്രിയമാണ്. ഞാൻ നാളെ ഇൻഷാ അല്ലാഹ് ഹൗദിന്റെ അടുത്ത് എന്റെ ഈ മിമ്പറിൽ തന്നെയായിരിക്കും ഇരിക്കുന്നത്, ഈ മിമ്പറിൽ തന്നെയായിരിക്കും. രണ്ടാമത്തെ ആശയം, ആ മിമ്പർ ഷരീഫിന്റെ അടുത്തെത്താൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതാ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പുറത്ത് തങ്ങളുടെ അനുഗ്രഹീത വീടിന്റെ വര, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതവുമായി ദീപ്തമായ ബന്ധമുള്ള തൂണുകൾ, അതെപ്പോഴും ഓർത്ത് ബന്ധപ്പെട്ട്. അവൻ കേരളത്തിലാണ്, കുഗ്രാമത്തിലാണ്, പക്ഷെ അവന്റെ മനസ്സിൽ മദീനയാണ്, മസ്ജിദ് നബവിയാണ്, റൗളത്തുൽ മിന്ദിയാദുൽ ജന്നയാണ്, അതിലുപരി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. ആ നിലയിൽ ജീവിക്കുന്നവർ നാളെ ഇൻഷാ അല്ലാഹ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി അരികിലായിരിക്കും. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. أبي قال حدثنا عبيد بن إسماعيل قال حدثنا أسامة أبو أسامة عن هشام أن النبي هي أن عائشة رضي الله عنها أنها قالت لما قدم رسول الله صلى الله عليه وسلم المدينة وعك أبو بكر وبلال هذا رواية رسول الله صلى الله عليه وسلم تنغ المدينة من أبريل من أبول أبو بكر صديق رضي الله تعالى عنهم ബിലാൽ റളിയല്ലാഹു തആല അൻഹും പരിപിടിക്കേണ്ട രണ്ടുപേർക്കും പനിയായി. ഫർഖാൻ അബൂബക്കറിനെ ആഖിറത്തുൽ ഹുമ്മാ യഖൂൽ, അബൂബക്കർ സിദ്ദീഖിനെ പനി കടുപ്പമായാൽ അദ്ദേഹം പാടുമായിരുന്നു. പനി കാര്യം കടുപ്പമായി കഴിഞ്ഞാൽ, പനി കുറഞ്ഞാൽ കടുപ്പമാവുമ്പോ ഇങ്ങനെ പാടുമായിരുന്നു. കുല്ലും റിഇ മുസബ്ബഹുൻ ഫീ അഹ്ലിഹി വൽ മൗതു അദ്നാ മിൻ ശിറാഖിൻ അലിഹി, എല്ലാ ഓരോരുത്തരും അവന്റെ വീട്ടിൽ കുടുംബത്തിൽ പ്രഭാതത്തിൽ എഴുന്നേക്കുന്നു, പുഞ്ചിരിച്ചുകൊണ്ട് എഴുന്നേക്കുന്നു, 1000 സ്വപ്നങ്ങളുമായി എഴുന്നേക്കുന്നു, നിരവധി പ്രതീക്ഷകളും പദ്ധതികളുമായി എഴുന്നേക്കുന്നു. വൽമൗത്ത്, എന്നാൽ അവൻ ഓർക്കണം മരണം. അദ്നാമിൻ ശിറാഖിനഅലിഹി, അവന്റെ ചെരുപ്പിന്റെ വാറിനേക്കാളും അടുത്താണ്. ഏത് സമയത്തും മരിക്കാൻ സാധ്യതയുണ്ടെന്ന് അവൻ ഓർത്തുകൊള്ളണം. وكان بلال بلال اذا اقلع عن الحمى يرفع عقيرته يقول بلال رضي الله تعالى عنه മഹാനവറുകൾക്ക് പനി ചെറുതായിട്ട് കുറഞ്ഞാൽ മഹാനവറുകൾ ഉറച്ച ശബ്ദ ഉറക്കെ പറയുമായിരുന്നു. പനി കുറഞ്ഞാൽ മഹാനവറുകൾ പാടുമായിരുന്നു. ايا الا ليت شعري هل ابيت ليله بواد وحولي إذخر وجليل وهل أردا يوما مياها مجنة وهل يبدون لي شامة وطفيل على ليت شعري إنك ريان صادت شرن ونجل هل بيتن ليلة نراتري انجل بويتا مسيكان كريما بواد മക്ക മലഞ്ചരിവിൽ, വഹൗലി എന്റെ ചുറ്റുഭാഗത്തുമുണ്ട്, ഇദ്ഖിറും വജലീലു, ഇദ്ഖിറും ജലീലും പുല്ലുകൾ എന്റെ ചുറ്റുഭാഗത്തുണ്ട്. മക്ക മുക്കറമയുടെ മണൽത്തരികളിൽ ഞാൻ കവള് വെച്ചുറങ്ങാൻ സാധിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. വഹൽ അരിദൻ യൗമൻ മിയാഹാ മജിന്നത്തിൻ, മക്ക മുക്കറമയിലെ മജിന്ന അരുവിയിൽ എനിക്കെന്തെങ്കിലും പോകാൻ കഴിയുമോ. വഹൽ യബദൂനലി ശാമതും വതഫീലു, മക്ക മുക്കറമയിലെ കുന്നുകളായ പൊൻകുന്നുകളായ ശാമയും തഫീലും എനിക്ക് ഇനി എന്തെങ്കിലും കാണാൻ സാധിക്കുമോ, എനിക്കത് പ്രകടമാകുമോ. ചുരുക്കത്തിൽ ഗൃഹാതുരത്വം, നാടിനെ പറ്റി ഓർത്തുകൊണ്ട്, മക്കയെ പറ്റി ഓർത്തുകൊണ്ട് ബിലാൽ റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക, എന്നിട്ട് ദേഷ്യപ്പെട്ടിട്ട് وقال اللهم ألعن شيبة بن ربيعة وعتبة بن ربيعة وأمية بن خلف اللهم നീ നിഷേധികളെ നീ ശിക്ഷിക്കണം, പ്രത്യേകിച്ചും ശൈബ ഉതുബ ഉമയ്യ നീ ശിക്ഷിക്കണം. كما خرجونا من ارضنا الى ارض الوباء, നമ്മുടെ പ്രിയപ്പെട്ട നാട്ടിൽ നിന്നും ഈ രോഗം പിടിച്ച നാട്ടിലേക്ക് ഞങ്ങളവർ കൊണ്ടുവന്ന് ഞങ്ങളവർ പുറത്താക്കിയില്ലേ. മദീന മുനവ്വറ രോഗമുള്ള നാടായിരുന്നു,
അത് ഞങ്ങളിങ്ങോട്ട് പുറത്താക്കരുത്, നീ അത് ശിക്ഷിക്കണം. ഈ വിവരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കിട്ടി. രണ്ട് പാട്ട് തകർത്ത് തരിപ്പണമാക്കുന്നു, സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഭക്തിയുടെ പാട്ട്, ബിലാൽ റളിയല്ലാഹു തആലാവിന്റെ വേറെ ഇർഹാദുലത്ത പാട്ട്, ഇങ്ങനെ ഭയങ്കര പാട്ട് പാടുന്നതായിട്ട് നബി നിങ്ങൾക്ക് വിവരം കിട്ടി. ഈ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു, അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനൽ മദീന കഹബ്ബിനാ മക്കത വശദ്ദ اللهم بارك لنا في صاعنا وفي مدنا وصحح غاننا وانقل حماها الى الجحفة اللهவே ഞങ്ങൾക്ക് നീ മദീന പ്രിയങ്കരമാക്കണമേ, മക്ക പ്രിയങ്കരമാക്കിയതുപോലെ അല്ലെങ്കിൽ അതിനേക്കാളും പ്രിയങ്കരമാക്കണമേ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ സാഇലും മുദ്ദിലും അളവ് പാത്രത്തിലും എല്ലാം നീ ഐശ്വര്യം തരണമേ. വസഹിഹ് ഹാലനാ, ഈ ദുആ നാട്ടിയത്തിൽ ചൊല്ലേണ്ടതാണ്. അള്ളാഹുവേ, ഞങ്ങൾ ഈ നാട് ഞങ്ങൾക്ക് ആരോഗ്യം നിറഞ്ഞതാക്കണമേ. വൻകുൽ ഹുമ്മായിൽ ജുഹ്ഫ, ഇവിടുത്തെ പനിയെ ജുഹ്ഫ എന്ന സ്ഥലത്തേക്ക് മാറ്റണമേ. ജുഹ്ഫ എന്ന സ്ഥലം നിഷേധികളുടെ നാടായിരുന്നു എന്ന് സാധാരണ പറയാറുണ്ട്. ഉസ്താദ് റഹ്മത്തുള്ള വേറെന്താ പറയുന്നത്, ജുഹ്ഫ ജനവാസമില്ലാത്തൊരു പ്രദേശമായിരുന്നു, അങ്ങോട്ടേക്ക് നീ ഇതിനെ ഇറക്കുമതി ചെയ്യും, ഇതിനെ അങ്ങോട്ട് നീ ഇത് തള്ളു, മദീന നീ ആരോഗ്യമുള്ളതാക്കണമേ. قالت عائشة رضي الله عنها പറയുന്ന, وقدمنا المدينة, ഞങ്ങൾ മദീന മുനവ്വറയിൽ വന്നപ്പോൾ, വഹിയ ഔബഉ അർദില്ലാ, ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ രോഗം നിറഞ്ഞ നാടായിരുന്നു. قالت ഉമ്മ പറയുന്നു, وكان بطحان يجري نجلا تعني ماء ناجلا, ഉത്തഹാൻ എന്ന് പറയുന്ന മദീനയുടെ മലഞ്ചെരിവിൽ അഴുക്ക് വെള്ളം ഒഴുകിയിരുന്നു. അഴുക്ക് വെള്ളം ഒഴുകുമ്പോൾ അവിടെ എന്തുണ്ടാകും, രോഗം ഉണ്ടാകും. മസ്ജിദുകളിൽ അഴുക്ക് വെള്ളം പുറത്തേക്ക് കളയരുത്, ബാത്റൂമിൽ അഴുക്ക് വെള്ളം അവിടെ ഇവിടെ ഇടരുത്, എവിടെയും വെള്ളം കെട്ടിക്കിടക്കുന്ന കണ്ടാൽ അതിനെ നേരെ മാറ്റിയിട്ട് കുഴിയിലോട്ട് കൊണ്ടുപോകണം. ആ രീതിയിൽ മദീന മുനവ്വറ അതിന് കാലാവസ്ഥ അഴുക്കായിരുന്നു, അതുകൊണ്ടാണ് രോഗം വന്നിരുന്നത്. പക്ഷെ അൽഹംദുലില്ലാ, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു, തങ്ങൾ ശുദ്ധിയുടെ പാഠങ്ങളും പഠിപ്പിച്ചു, പ്രാർത്ഥനകളും നിർവഹിച്ചു, മദീന ലോകത്തിന് മനോഹര നഗരിയായിട്ട് മാറി. ഒരു കാര്യം കഴിഞ്ഞ ഇതിൽ പറയാൻ വിട്ടുപോയി, ലോകത്ത് സ്വർഗത്തിന്റെ പൂങ്കാവനം മസ്ജിദിന്റെ നബവി ഷെരീഫിന്റെ ഭാഗമാണ്. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരളി, നിങ്ങൾക്കും പൂങ്കാവനം ഉണ്ടാക്കാൻ സാധിക്കും. മജ്ലിസുൽ ഇൽമി റൗദത്തുൻ മിൻ റിയാദുൽ ജന്ന, വേറെ ഒരു വിഭാഗത്തിലുള്ളത് ദിക്റിന്റെ മജ്ലിസ് സ്വർഗത്തിന്റെ പൂങ്കാവനമാണ്. നിങ്ങൾ വീടുകൾ നിങ്ങൾക്ക് പൂങ്കാവനം ഉണ്ടാക്കാൻ സാധിക്കും. മസ്ജിദ് നബവിയിൽ ഈ എന്താണ് റൗദാ ഷരീഫിൽ ഇട്ടിരിക്കുന്ന അതേ കാർപ്പറ്റ് അവിടുത്തെ ലൈബ്രറി ഇട്ടിട്ടുണ്ട്. ഇത് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്, അത് റൗദത്തുൽ മിൻ റിയാദുൽ ജന്നയാണ്, ഇതും റൗദത്തുൽ മിൻ റിയാദുൽ ജന്നയാണ്. ഓരോ വീട്ടിലും ചെറിയ ലൈബ്രറി ഉണ്ടാക്കിയ നല്ല നിസ്കാരത്തിന് വിരിപ്പ് വിരിക്കൻ, രണ്ടു മൂന്ന് തസ്ബീഹ് എടുത്ത് വെക്കൻ, അവിടെ പോയി നിങ്ങൾ കിതാബ് വായിക്കല്, പെണ്ണുങ്ങളോട് കിതാബ് വായിക്കാൻ പറയുക. വീടുകളിൽ റൗദത്തുമിന്റെ യാതൊരു ജനം ഉണ്ടാക്കാൻ സാധിക്കും. وجعل موتي في بلد رسولك. وقال ابن زريع ان روح ابن قاسم زيد بن اسلم عن نبي ان حفصة بنت عمر رضي الله عنهما انهم قالت سمعت عمر نحوه. وقال هشام عن زيد بن اسلم عن نبي ان حفصة سمعت عمر قال ابو عبد الله كذا قال روح عن امه. هذا رواية عمر رضي الله تعالى عنه برئيمه. അള്ളാഹുവേ, നിന്റെ മാർഗത്തിൽ ഷഹാദത്ത് വരിക്കാൻ രക്തസാക്ഷിയാകാൻ എനിക്ക് നീ ഉദവി നൽകണമേ. റഹ്മാനായ റബ്ബേ, നിന്റെ ഹബീബിന്റെ നാട്ടിൽ, നിന്റെ റസൂലിന്റെ നാട്ടിൽ മരിക്കാനും എനിക്ക് സൗഭാഗ്യം നൽകണമേ. ഫാറൂഖ് റളിയല്ലാഹു തആല അന്നുവിന്റെ കറാമത്തിൽപ്പെട്ട ദുആയാണത്. ഒരു നിലയ്ക്ക് സാധ്യതയില്ലാത്ത ഒരു ദുആയായിരുന്നു, പക്ഷേ ആത്മാർത്ഥമായ ദുആ ചെയ്തു. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആരെങ്കിലും ആത്മാർത്ഥമായ ഷഹാദത്തിന് വേണ്ടി ദുആ ചെയ്താൽ അവൻ വീട്ടിലെ കിടക്കൽ കിടന്ന് മരിച്ചാലും ഷഹീദിന് കൂലി അള്ളാഹു നൽകും.
മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അടിസ്ഥാനത്തിൽ ഷഹാദത്തിന് വേണ്ടി ദുആ ചെയ്യുമായിരുന്നു. പക്ഷേ അള്ളാഹു എന്നെ മദീനയിൽ എത്തിച്ച് ഇവിടുന്ന് പോകാനും പാടില്ല, മദീനയെ തന്നെ എനിക്ക് മരിക്കുകയും വേണം, പക്ഷെ ഷഹീദാവുകയും വേണം, ദുആ ചെയ്യുമായിരുന്നു. അള്ളാഹു അച്ചിട്ടതുപോലെ ദുആ കബൂലാക്കി. അതിന് ചെറിയ ഷഹാദത്തല്ല, ശുബഹി നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടി ഇമാമത്ത് നിൽക്കുന്ന എത്ര മനോഹരമായ നമസ്കാരമായിരിക്കും. ആ സമയത്ത് അടിവയറ്റിൽ എന്താണ് കുത്തേൽക്കുകയുണ്ടായി. ദിവസങ്ങളോളം കിടന്ന് ഇൻഷാദ് ബുഖാരി ഷരീഫിന് വൈകാരിക ഹദീസുകൾ പെട്ടതാണ്. അള്ളാഹു പഠിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഷഹാദത്ത് പൂർണ്ണമായിട്ട് ബുഖാരി ഷരീഫിൽ വരുന്നുണ്ട്. മഹാനുഭവങ്ങൾക്ക് അച്ചിട്ട് ഒരു അള്ളാഹുവെ നിന്റെ മാർഗത്തിൽ ഷഹീദാകാൻ ഭാഗ്യം താ അള്ളാഹുവെ. അതുപോലെ നിന്റെ ഹബീബിനെ നാട്ടിൽ കിടക്കാൻ മരിക്കാൻ തൗഫീഖ് തരണെ. അള്ളാഹു മരിപ്പിക്കുകയും ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിർപ്പാദങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കിടക്കാനും അള്ളാഹു ഭാഗ്യം കൊടുത്തു. മഹാന്മാർ അങ്ങനെ കിടക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരയിൽ നിന്നും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, തങ്ങളുടെ ശിരസിന്റെ ഭാഗത്ത് നിന്നും ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല. ആത്മാർത്ഥതയുടെ ഫലമാണ്, ആഗ്രഹത്തിന്റെ ഫലമാണ്. അതുകൊണ്ട് വളരെ വൈകാരികമായ അധ്യായത്തോടു കൂടിയാണ് മാഷാഅല്ലാ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഹജ്ജിന്റെ അധ്യായം അവസാനിപ്പിക്കുന്നത്. ഹജ്ജ് അള്ളാഹുമായിട്ടുള്ള ബന്ധം, ആദരവായ റസൂലുമായിട്ടുള്ള ബന്ധം, പടച്ചവരുമായിട്ടുള്ള തൗഹീദി ബന്ധം നിറഞ്ഞു നിൽക്കുന്നു. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ടുള്ള ബന്ധം നിറഞ്ഞു നിൽക്കുന്നു. അതിനോടുകൂടി മുഴുവൻ ജനങ്ങളുമായിട്ടുള്ള ബന്ധം, അതുപോലെ തന്നെ എന്താണ് നമ്മുടെ സ്വന്തം ശരീരവുമായിട്ടുള്ള ബന്ധം. പിന്നെ ഇടയ്ക്ക് പറഞ്ഞൊരു കാര്യം ശരിക്കും ഓർമ്മ വേണം. മദീനയുടെ മഹത്വങ്ങളാണ് പറയുന്നത്, വളരെ ശ്രദ്ധിക്കണം. ഇന്ന് ചില സഹോദരങ്ങൾ മദീന മുനവ്വറയുടെ മഹത്വം പറയാറുണ്ട്, എന്നിട്ട് അതുപോലെ മസ്ജിദ് നബിയുടെ മഹത്വം പറയാറുണ്ട്, അവിടെ കൊണ്ട് നിർത്തിക്കളയാറുണ്ട്. മസ്ജിദ് നബി സന്ദർശനത്തിന് വേണ്ടി പോവുക എന്നാ പറയുന്നത്. വളരെ ശ്രദ്ധിക്കും. മദീന മുനവ്വറ അനുഗ്രഹീതമായ സ്ഥലം, അതിന്റെ ഏറ്റവും അനുഗ്രഹീതമായ സ്ഥലം മസ്ജിദ് നബവി ഷരീഫ്. അതിന്റെ ഏറ്റവും അനുഗ്രഹീതമായ സ്ഥലം റൗളത്തു മിൻ റിയാദുൽ ജന്ന. അതിന്റെ ഏറ്റവും അനുഗ്രഹീതമായ സ്ഥലം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സിയാറത്ത് ജീവിതത്തിന് ആഗ്രഹമാകണം, അഭിലാഷമാകണം. അള്ളാഹു നമ്മളെ ആദരവോടുകൂടി എത്തിക്കുമാറാകട്ടെ. നമ്മൾ സലാത്തുകൾ അധികമായി ചൊല്ലിക്കൊണ്ടിരിക്കണം. അത്തഹിയാത്തിലെ സലാം വളരെ ഭക്തിയോടുകൂടി ചൊല്ലണം. നിരന്തര സലാത്ത് സലാമുകൾ ചൊല്ലണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വായിക്കണം, പറയണം, കേൾക്കണം, എഴുതണം, പാടണം. ഇൻഷാല്ലാ ഒരു ദിവസം നിങ്ങൾക്ക് വരും, നമുക്ക് വരും, മദീനയിലേക്ക് നമ്മൾ യാത്രയാവുക. മദീനയിലേക്ക് നമ്മൾ സലാത്ത് ചൊല്ലിക്കൊണ്ട് പോകും. മദീനയിൽ ചെല്ലണം, ആദരവോടുകൂടി ചെല്ലണം. അതിനുശേഷം മസ്ജിദിന്റെ ബവീലേക്ക് പോകേണ്ട, രണ്ടരക്കാലത്ത് നമസ്കരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നാം നമ്പർ ഗേറ്റ് ഉണ്ട്, ബാബു സലാം, അതിലൂടെ പതുക്കെ പ്രവേശിക്കണം. പ്രവേശിക്കുന്നവരെ സലാത്ത് സാധാരണ പോലെ ചെല്ലും. പ്രവേശിച്ച അനുഗ്രഹീതമായ വരകൾ കാണാൻ സാധിക്കും. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുഗ്രഹീതമായ ഭവനം. അത് കാണാൻ തുടങ്ങിയാൽ അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് പറയണം. ആ വരയുടെ മുമ്പിൽ ചെന്ന് നിൽക്കുമ്പോൾ അവിടെ മൂന്ന് ദ്വാരമുണ്ട്. ഒന്നാമത്തെ ദ്വാരമല്ല, രണ്ടാമത്തെ ദ്വാരത്തിന് മുകളിൽ പുന അസ്സലാമു അലാ റസൂലില്ലാന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ ഉള്ളിലോട്ടൊന്നും തുറച്ചു നോക്കാതെ നമ്മൾ സുജൂദിന്റെ സ്ഥാനത്തേക്ക് നോക്കിയാൽ നമ്മുടെ പാപം നിറഞ്ഞ മുഖവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വജുഹുക്കൽ വല്ലാഹു അനുഗ്രഹീതമായ പ്രകാശപൂരിത വചനവും നേർക്കു നേരെ ആകുന്നതാണ്. ധാരാളം ആൾക്കാർ ഉള്ളിലോട്ടൊക്കെ ആ സമയത്ത് നോക്കാറ്, ഉള്ളിലല്ല നോക്കേണ്ടത്. നമ്മൾ സിയാർത്ത് ചെയ്യുമ്പോഴേ അങ്ങനെ സിയാർത്ത് മണ്ണിലേക്കാണോ, ഉള്ളിലാണ്. ഒരു ഖബറിനടുത്ത് പോയിട്ട് നമ്മൾ സുജൂദിന്റെ സ്ഥാനത്തോട്ട് നോക്കിയാൽ നമ്മളെ വാപ്പാടെ മുഖമാകും, നമ്മളെ ഉമ്മാടെ മുഖമാകും, നമ്മളെ ഉസ്താദിന്റെ മുഖമാകും. അവിടെ നിന്നുകൊണ്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് പറയണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു എത്തിച്ചു കൊടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മടക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടണം, നമ്മൾ മനസ്സിൽ വിചാരിക്കണം. അതിനുശേഷം മഹാന്മാരായ സഹാബാക്കൾക്ക്, ഷൈഖൈനിക്ക് തൊട്ടപ്പുറത്ത് തന്നെ ബഖീഉൽ സഹാബാക്കൾ കിടക്കുന്നു. ഇതാണ് മദീന മുനവ്വറ. അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു എല്ലാവർക്കും ആഗ്രഹം നൽകുമാറാകട്ടെ, എല്ലാവരും എത്തിക്കുമാറാകട്ടെ. പിന്നെ മനസ്സിലാക്കണം, അവസാനമായ ഒരു കാര്യം കൂടി പറയുന്നു. ഹജ്ജ് രണ്ടു തരമുണ്ട്. ഒന്നാമത്തെ ഹജ്ജ് ഈ പറയപ്പെട്ട ഹജ്ജിന്റെ ബാബാണ്.
രണ്ട് ഈ അധ്യായത്തിൽ നിന്ന് ഈ കിതാബിൽ നിന്ന് കിട്ടിയ ചൈതന്യത്തിൽ ജീവിക്കുമ്പോൾ ഒരു യഥാർത്ഥ ഹാജിയായി യഥാർത്ഥ സായിറായിട്ട് ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന യഥാർത്ഥ ഹജ്ജ് മരണത്തോടുകൂടിയാണ്. ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞുകൊണ്ടുള്ള മരണം അത് ഇഹ്റാമാണ്, യഥാർത്ഥ ഹജ്ജിന്റെ ഇഹ്റാമാണ്. ഖബറിൽ പോയിട്ടുള്ള കിടപ്പ് ആനന്ദ തുന്തിരമായ കിടപ്പ് മിനായിലെ കിടപ്പാണ്. അതിനുശേഷം മഹ്ഷറ വൻസബയിൽ എഴുന്നേൽക്കലാണ്, അറഫ മൈതാനിയിലെ നമ്മളെ നൃത്തവും ദുആയും എല്ലാം. നാളത്തെ വലിയ സ്വർഗീയമായ അറഫയാണ് നമ്മൾ മഹ്ഷറ വൻസബയിൽ എഴുന്നേൽക്കൽ. സിറാത്ത് പാലത്തിലൂടെയുള്ള കടന്നു പോകലാണ് നാളത്തെ യഥാർത്ഥ മുസ്ദലിഫ, വരാനിരിക്കുന്ന യഥാർത്ഥ മുസ്ദലിഫ. അള്ളാഹുവിന്റെ തിരുദർശനത്തോടുകൂടി സ്വർഗത്തിൽ കഴിയാനുള്ള ഭാഗ്യമാണ് യഥാർത്ഥ ഹജ്ജിന്റെ തവാഫും സഹിയും. അള്ളാഹു തോഫീഖ് നൽകുമാറാകട്ടെ. ഇതുപോലെ പ്രിയപ്പെട്ട സഹോദര, യഥാർത്ഥ സിയാർത്ത് എന്താണെന്നറിയാമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വസിച്ചുകൊണ്ട് സലാത്ത് ചൊല്ലിക്കൊണ്ടുള്ള മരണം. അള്ളാഹു നസീബാക്കുമാറാകട്ടെ. നാളെ ഖബറിൽ വെച്ച് റസൂലുള്ളാഹിയെ കാണിക്കപ്പെടുമ്പോൾ ഇത് അള്ളാഹുവിന്റെ റസൂലാണെന്ന് പറയാനുള്ള ഭാഗ്യം. മഹ്ഷറിൽ എഴുന്നേറ്റ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ഹൗദിന്റെ അരികിലേക്ക് ഓടൽ, തിരുകരത്തിൽ നിന്ന് വെള്ളം കുടിക്കൽ. ആ സിയാറത്തിന്റെ ക്ലൈമാക്സ് ഏതാണെന്ന് അറിയാമോ? ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൃപ്പാദങ്ങൾക്ക് അരികിലായിട്ട് നമുക്ക് ഇരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നസീബാക്കുമാറാകട്ടെ. അതിനുവേണ്ടിയാണ് ഈ അധ്വാനം, അതിനുവേണ്ടിയാണ് ഈ പരിശ്രമം, അതിനുവേണ്ടിയാണ് ഈ ബുദ്ധിമുട്ടും പ്രയാസങ്ങളെല്ലാം. അള്ളാഹു നമുക്ക് നല്ല നിലയിൽ ഉൾക്കൊണ്ട് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. الحمد لله رب العالمين عذر خلقه ورضا نفسه وزنة عرش مداد كلماته اللهم صل وسلم وبارك وأنعم وترحم وتحنن على عبدك ورسولك سيدنا ومولانا وشفيعنا وحبيبنا محمد عذر خلقك ورضا نفسك وزنة عرشك ومداد كلماتك التحيات المباركات الصلوات الطيبات لله السلام عليك أيها النبي ورحمة الله وبركاته السلام علينا وعلى عباد الله الصالحين أشهد أن لا إله إلا الله ونشهد أن محمدا عبده ورسوله اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد ഇതിന്റെ വലിയ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധമായ ഗ്രന്ഥത്തിൽ നിന്ന് മക്കയെ പറ്റി മദീന തയ്യിബയെ പറ്റി ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. അല്ലാഹുവേ, ഇത് വെറും പറച്ചിലും കേൾവിയും പാട്ടും കേൾവിയും ആക്കണേ. അല്ലാഹുവേ, ഞങ്ങളുള്ളിലേക്ക് ഇറക്കണേ. അല്ലാഹുവേ, നിന്നോട് സ്നേഹം താ. അല്ലാഹുവേ, നിന്റെ ഹബീബിനോട് സ്നേഹം താ. അല്ലാഹുവേ, മുഴുവൻ ജനങ്ങളോട് കാരുണ്യം തരണേ. അല്ലാഹുവേ, ഞങ്ങളുടെ ശരീരത്തെ സൂക്ഷിക്കാൻ തൗഫീഖ് താ. അല്ലാഹുവേ, യാ അല്ലാഹ്, പടച്ചതിന്റെ മഹളായ പതിന് കൊണ്ട് അല്ലാഹുവേ, മഹാന്മാരുടെ എല്ലാം ദുആയുടെയും പരിശ്രമത്തിന്റെ ഫലമായി നീ ഹറമുകളിലേക്കുള്ള വഴി നീ തുറന്നു തന്നു എളുപ്പമാക്കി. അല്ലാഹുവേ, പടച്ചവരെ അല്ലാഹുവേ, ഏതാനും വർഷങ്ങളായി വീണ്ടും ഞങ്ങൾ വലിയ ബുദ്ധിമുട്ടിലാണ്. യാ അല്ലാഹ്, പടച്ചവരെ, ധാരാളം സാധുക്കളായ ആളുകൾ ഹജ്ജിന് വെമ്പ്രയ്ക്ക് സിയാറത്തിന് പോകുമായിരുന്നു, വീണ്ടും അവസ്ഥ ഉണ്ടാക്കണേ. അല്ലാഹുവേ, റബ്ബേ, നീ തുറന്നു തരണേ. അല്ലാഹുവേ, ഞങ്ങൾക്ക്, ഞങ്ങളുടെ മാതാപിതാക്കൾ, മക്കൾ, ഇണകൾ, കൂട്ടുകാർക്കെല്ലാം പരിശുദ്ധമായ ഹജ്ജിന് വെമ്പ്രയ്ക്ക് സിയാറത്തിന് വഴി തുറന്നു തരണേ. അല്ലാഹുവേ, കുറച്ചു നാളെങ്കിലും അവിടെ താമസിക്കാൻ തൗഫീഖ് താ. അല്ലാഹുവേ, ഞങ്ങളത് ഈ അതമോടുകൂടി അവിടെ എത്തിക്കണേ. അല്ലാഹുവേ, അതമോടുകൂടി താമസിക്കാൻ തൗഫീഖ് താ. അല്ലാഹുവേ,
ധാരാളം സഹോദരങ്ങൾ അവിടെ കഴിയാൻ ആഗ്രഹിക്കുന്നവർക്കിന് ബുദ്ധിമുട്ട് കാരണം അവർക്ക് മടങ്ങി വരുന്ന ഭീഷണിയിലാണ്. അല്ലാഹുവേ മടച്ചു വരുന്ന അവർക്ക് അവിടെ താമസിക്കാൻ വഴി എളുപ്പമാക്കണേ അല്ലാഹുവേ. യാ അല്ലാഹ് ഞങ്ങളുടെ വിവിധ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉണ്ട് അല്ലാഹുവേ. എല്ലാം നീ ഹലാല ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റുത്ത അല്ലാഹുവേ. യാ അല്ലാഹ് മടച്ചവന് ഈ സഹോദരങ്ങളുടെ വീട്ടിലെ ബുദ്ധിമുട്ടുകൾ നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹുവേ. അല്ലാഹ് ഞങ്ങളെ വീടുകളിൽ പലവിധ ബുദ്ധിമുട്ടുകളുണ്ട് അല്ലാഹുവേ. ഞങ്ങൾ ചിരിച്ചും കളിച്ചും എല്ലാം കഴിയുന്നു അല്ലാഹു. ധാരാളം വീടുകൾ പട്ടിണിയിലാണ് അല്ലാഹു. ഞങ്ങളുടെ മാതാപിതാക്കളും ബന്ധുക്കളും പലരും സാമ്പത്തികമായി ശാരീരികമായ ബുദ്ധിമുട്ടിലാണ് അല്ലാഹു. ഇവിടെ ഒരു സഹോദരി അവർക്ക് ക്യാൻസർ ബാധിച്ചു എന്ന് പറയുമ്പോൾ അല്ലാഹു അവിടുന്ന് അവർക്ക് ആഫിയത്ത് നൽകണേ അല്ലാഹു. അമ്മ അത് ആഫിയത്ത് നൽകണേ അല്ലാഹു. ഞങ്ങളുടെ വീടുകളും സമാധാനം തരണേ അല്ലാഹുവേ. സംതൃപ്തി തരണേ അല്ലാഹുവേ. പരസ്പര സ്നേഹവും മാതൃവും തരണേ അല്ലാഹുവേ. വർക്കത്ത് നൽകണേ അല്ലാഹുവേ. അതിന്റെ എല്ലാം അടിസ്ഥാനമായ ദീൻ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാഹുവേ. നിന്റെ ഹബീബ് എത്ര കാരുണ്യമുള്ളവരാണ് അല്ലാഹുവേ. യാ അല്ലാഹ് മദീനയിലെ റൗദത്തിന്റെ റിയാദുൽ ജന്ന ഞങ്ങളെ വീടുകളിലും ആക്കാനുള്ള വഴി തുറന്നു തന്നു അല്ലാഹു. ഞങ്ങൾക്ക് ഞങ്ങൾ വീടുകളുടെ റൗലത്തിന്റെ യാതൊരു തന്നെയാക്കുക അല്ലാഹുവേ. ഒരു ചെറിയ ലൈബ്രറിയും നല്ല മുസല്ലയും അതുപോലെ തസ്ബീഹുകളും വെച്ച് അവിടെ ഞങ്ങൾക്ക് ദിക്ര ചെല്ലാൻ ദുആ ചെയ്യാൻ ഖുർആൻ ഓതാൻ നമസ്കരിക്കാൻ കിതാബുകൾ വായിക്കാൻ തൗഫീഖ് ദാ അല്ലാഹുവേ. യാ അല്ലാഹ് അവിടെ ജിദ്ദയിൽ അബ്ദുൽ ലത്തീഫ് ഉസ്താദിന്റെ സുഹൃത്തിന്റെ ഭാര്യയ്ക്ക് നീ ആഫിയത്ത് നൽകണേ അല്ലാഹുവേ. നീ ആഫിയത്ത് നൽകണേ അല്ലാഹുവേ. ഞങ്ങളുടെ മദ്രസയുടെ വലിയ സഹായിയായ അബ്ദുൾ റഷീദ് സാഹിബിന്റെ രണ്ടാമത്തെ മകൾ അല്ലാഹുവെ പടച്ചവരെ രോഗിയായിട്ട് വെന്റിലേറ്റർ നടന്നാവും. നീ ആഫിയത്ത് നൽകണേ അല്ലാഹുവേ. നീ ആഫിയത്ത് നൽകണേ അല്ലാഹുവേ. നീ ആഫിയത്ത് നൽകണേ അല്ലാഹുവേ. യാ അല്ലാഹ് ഞങ്ങളുടെ ഉസ്താദ് ഷാക്കിർ മൗലവിയുടെ ബന്ധുവായ ഫാത്തിമ ബീവിക്ക് നീ ആഫിയത്ത് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാഹുവേ. മർഹമത്ത് നൽകണേ അല്ലാഹുവേ. മഗ്ഫിറത്ത് നൽകണേ അല്ലാഹുവേ. ബഷീർ ഉസ്താദിന്റെ ഉമ്മായിക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാഹുവേ. മർഹമത്ത് നൽകണേ അല്ലാഹുവേ. ഷരീഫ് ഉസ്താദിന്റെ ഉമ്മായിക്ക് നീ മഗ്ഫിറത്ത് മർഹമത്ത് നൽകണേ അല്ലാഹുവേ. യാ അല്ലാഹ് ഞങ്ങൾ ജീവിച്ചിരിക്കുന്നവർക്കെല്ലാം നിന്റെ പൊരുത്തത്തിനായ ദീർഘായുസ്സും ആഫിയത്ത് നൽകണേ അല്ലാഹുവേ. മസ്ജിദുകളും മദ്രസകളും നീ സജീവമാക്കണേ അല്ലാഹുവേ. യാ അല്ലാഹ് മടച്ചവരെ കടകളുടെയും കമ്പോളങ്ങളുടെയും അവസ്ഥകളൊക്കെ നീ എളുപ്പത്തിലാക്കണേ അല്ലാഹുവേ. യാ അല്ലാഹ് മാരക രോഗത്തെ തൊട്ടും എല്ലാവരെയും കാത്തുരക്ഷിക്കണേ അല്ലാഹുവേ. ഞങ്ങളുടെ എല്ലാ ഹലാലായ ആഗ്രഹങ്ങളും നീ സഫലമാക്കി തരണേ അല്ലാഹുവേ. اللهم إنا نسألك من خير ما سألك من عبدك ونبيك سيدنا مولانا محمد صلى الله عليه وسلم بل الأنبياء والمرسلون بل الملائكة المقربون وعبادك الصالحون ونعوذ بك من شر ما استعاذك من عبدك ونبيك سيدنا مولانا محمد صلى الله عليه وسلم بل الأنبياء والمرسلون بل الملائكة المقربون وعبادك الصالحون وصلى الله وسلم وبارك على نبينا محمد وعلى آله وأصحابه اجمعين والحمد لله رب العالمين.